We have completed two modules of human resource management. First module is about human resource management, a general introduction, objectives, advantages, etc. And the second module tells you about human resource planning and what is manpower planning, what are the steps involved in manpower planning. Here we give a brief explanation about, no, detailed explanation about job description, job design, job specification, job evaluation, and at the conclusion of the chapter, the recruitment process. What do you mean by recruitment, and what are the types of recruitment, what are the sources of recruitment, and what are the modern trends in recruitment? Appo or organization la recruitment endanu cheyende ennalladhu vare nammal padichu kaiyanadana. So next third module, today we have to start third module, placement and induction. Placement and induction ennu parneyal recruit cheyanu parayumbo nammal invite cheyana cheyane aa invite cheda candidates ne adil ninnu best one ne nammal select cheyunu then best alla ennu thonunnavare nammal eliminate cheyunu ee process ne aanu nammal selection ennallondu uddeshikkune appo namukku detail aayittu namukku kaanam endana module 3 placement and induction. So before going to the essence of the chapter, first I introduce the syllabus of the module. Placement, induction, and internal mobility of human resource, training of employees, need for training, objectives of training, approaches, methods, training environment, areas of environment training, and training evaluation. And you can expect 12 marks from this module for the university examination. Okay, next module 3 in detail, selection and placement of employees. What do you mean by selection? So selection process begins soon after the completion of the recruitment process. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ച റിക്രൂട്ട്മെൻറ് പ്രോസസ്സ് എവിടെയാണ് അവസാനിക്കുന്നത്, ആ അവസാനിക്കുന്ന മൊമെൻറ്റിലാണ് എന്ത് തുടങ്ങുക, സെലക്ഷൻ പ്രോസസ്സ് തുടങ്ങുന്നത്. അപ്പോൾ സെലക്ഷൻ പ്രോസസ്സ് സ്റ്റാർട്ട്സ് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ റിക്രൂട്ട്മെൻറ്റ്, ആൻഡ് സെലക്ഷൻ ഈസ് ദ പ്രോസസ്സ് ഓഫ് ചൂസിങ് ദ മോസ്റ്റ് സ്യൂട്ടബിൾ പേഴ്സൺസ് ഫ്രം ഓൾ ദ ആപ്ലിക്കൻസ്. നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ ആപ്ലിക്കൻസിന്നും ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള, നമുക്ക് സ്യൂട്ടബിൾ എന്ന് തോന്നുന്നവരെ ചൂസ് ചെയ്യുന്ന പ്രോസസ്സാണ് എന്തെന്ന് പറയണേ, സെലക്ഷൻ എന്ന് പറഞ്ഞു. സോ റിക്രൂട്ട്മെൻറ്റ് ഈസ് ദ പ്രോസസ് ഓഫ് ഇൻവൈറ്റിംഗ് ആപ്ലിക്കേഷൻ ഫ്രം പ്രോബബിൾ കാൻഡിഡേറ്റ്സ്. പ്രോബബിൾ കാൻഡിഡേറ്റ്സിൽ നിന്ന് ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് റിക്രൂട്ട്മെൻറ്റിൻ്റെ പ്രോസസ്സ്. ബട്ട് സെലക്ഷൻ ഈസ് ദ പ്രോസസ് ഓഫ് എലിമിനേഷൻ. സെലക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ എലിമിനേഷനാണ്. Selection involves picking a group of workers from a total group of workers who had applied for the job. നമ്മുടെ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നതിൽ നിന്ന് ഏറ്റവും ആ പൂൾ ഓഫ് വർക്കേഴ്സിൽ നിന്ന് നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിനെ പിക്ക് ചെയ്യുക എന്നുള്ളതാണ് സെലക്ഷൻ പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഡെഫിനീഷൻ. ഞാനിവിടെ സെലക്ഷൻ്റെ മൂന്ന് ഡെഫിനീഷൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. First definition is given by Daily Order. Selection is the process in which candidates for employment are divided into two classes, those who are to be offered employment and those who are not. ഡെയിലി ഓർഡറിൻ്റെ അഭിപ്രായത്തിൽ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിൽ എംപ്ലോയ്മെൻറ്റിൽ വന്നിരിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻസിനെയും, അതായത് കാൻഡിഡേറ്റ്സിനെയും, രണ്ട് ക്ലാസ്സായിട്ട് ഡിവൈഡ് ചെയ്തേക്കണം. ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത് ദോസ് ഹു ആർ ടു ബി ഓഫേർഡ് എംപ്ലോയ്മെൻറ്റ്, എംപ്ലോയ്മെൻറ്റ് കൊടുക്കേണ്ടവരും. രണ്ടാമത്തെ ക്ലാസ് എന്ന് പറയുന്നത് എംപ്ലോയ്മെൻറ്റ് കൊടുക്കേണ്ടാത്തവരും. ഓക്കെ, ദോസ് ഹു ആർ ടു ബി ഓഫേർഡ് എംപ്ലോയ്മെൻറ്റ് ആൻഡ് ദോസ് ഹു ആർ നോട്ട്, അതാണ് സെലക്ഷൻ എന്ന് ആര് പറയണു, ഡെയിലി ഓർഡർ പറയണു. സെക്കൻഡ് ഡെഫിനേഷൻ ഈസ് ഗിവൺ ബൈ ഹരോഡ് കൂൺസ്. അക്കോർഡിംഗ് ടു കൂൺസ്, സെലക്ഷൻ ഈസ് ദ പ്രോസസ് ഓഫ് ചൂസിങ് ഫ്രം ദ കാൻഡിഡേറ്റ്സ്. കാൻഡിഡേറ്റ്സിൽ നിന്ന് ചൂസ് ചെയ്യുന്ന പ്രോസസ്സാണ് സെലക്ഷൻ. ഫ്രം വിത്തിൻ ദ ഓർഗനൈസേഷൻ ഓർ ഫ്രം ഔട്ട്സൈഡ്,
ആ ഓർഗനൈസേഷൻ്റെ ഉള്ളിൽ തന്നെയുള്ള കാൻഡിഡേറ്റ്സ് ആവാം, ഓർഗനൈസേഷൻ്റെ പുറത്തുള്ള കാൻഡിഡേറ്റ്സ് ആവാം. ദ മോസ്റ്റ് സ്യൂട്ടബിൾ പേഴ്സൺ ആരെയാണ് ചൂസ് ചെയ്യണത്? ദ മോസ്റ്റ് സ്യൂട്ടബിൾ പേഴ്സൺ ഏറ്റവും യോജിച്ച വ്യക്തിയെ. എന്തിനു വേണ്ടിയിട്ടാണ്? ഫോർ ദ കറൻറ്റ് പൊസിഷൻ ഓർ ഫോർ ദ ഫ്യൂച്ചർ പൊസിഷൻ. നമ്മുടെ കമ്പനിയിൽ ഇപ്പോഴുള്ള പൊസിഷൻ ഫില്ല് ചെയ്യാനോ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന പൊസിഷൻ ഫില്ല് ചെയ്യാനോ നമ്മുടെ ഓർഗനൈസേഷൻ്റെ ഉള്ളിലുള്ളവരും പുറത്തുള്ളവരുമായ കാൻഡിഡേറ്റ്സിൽ നിന്ന് ഏറ്റവും സ്യൂട്ടബിളായുള്ള വ്യക്തിയെ സെലക്ട് ചെയ്യുന്ന പ്രോസസ്സാണ് സെലക്ഷൻ എന്ന്, അക്കോർഡിംഗ് ടു ഹെറാൾഡ് കൂൺസ്. നല്ല ഡെഫിനേഷനാണ്, അത് പഠിക്കാൻ നോക്കിക്ക. സെലക്ഷൻ ഈസ് ദ പ്രോസസ് ഓഫ് ചൂസിങ് ഫ്രം ദ കാൻഡിഡേറ്റ്സ് ഫ്രം വിത്തിൻ ദ ഓർഗനൈസേഷൻ ഓർ ഫ്രം ഔട്ട്സൈഡ് ദ മോസ്റ്റ് സ്യൂട്ടബിൾ പേഴ്സൺ ഫോർ ദ കറൻറ്റ് പൊസിഷൻ ഓർ ഫോർ ദ ഫ്യൂച്ചർ പൊസിഷൻ. ദെൻ ദ തേർഡ് ഡെഫിനേഷൻ ഈസ് ഗിവൺ ബൈ ഡേവിഡ് ആൻഡ് റോബിൻസ്. സെലക്ഷൻ പ്രോസസ്സ് ഈസ് എ മാനേജറിയൽ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സ് ആസ് ടു പ്രെഡിക്ട് വിച്ച് ജോബ് ആപ്ലിക്കൻസ് വിൽ ബി സക്സസ്ഫുൾ ഇഫ് ഹയേഡ്. അതൊരു പ്രത്യേക വ്യൂ പോയിന്റിലാണ് അദ്ദേഹം ഡിവൈൻ ചെയ്യണേ. ഡേവിഡ് ആൻഡ് റോബിൻസ് അവരുടെ അഭിപ്രായത്തിൽ സെലക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് ആണ് അവർ പറയണേ. എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റിൻ്റെ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സാണെന്ന്, മാനേജ്മെൻറ്റ് ഡിസിഷൻ എടുക്കുന്ന പ്രോസസ്സാണ്. എന്ത് ഡിസിഷൻ എടുക്കണേ? ഒരുപാട് കാൻഡിഡേറ്റ്സിൽ നിന്ന് വന്ന ഇതിൽ നിന്ന് ആരെ ഹയർ ചെയ്താലാണ് സക്സസ്ഫുൾ ആവുക, അല്ലെങ്കിൽ അവർ പ്രെഡിക്റ്റ് ചെയ്യണം ജോബ് ആപ്ലിക്കൻസിനെ ഹയർ ചെയ്താൽ പ്രെഡിക്റ്റ് ആകുമോ എന്നുള്ള ആ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സാണ് എന്തെന്ന് പറയണേ, സെലക്ഷൻ എന്ന് പറയണേ. ചുരുക്കി പറഞ്ഞാൽ സെലക്ഷൻ ഈസ് ദ പ്രോസസ് ഓഫ് ചൂസിങ് ഫ്രം ദ ഗ്രൂപ്പ് ഓഫ് ആപ്ലിക്കൻസ് ദോസ് ഇൻഡിവിജ്വൽസ് ബെസ്റ്റ് സ്യൂട്ടഡ് ഫോർ എ പെർട്ടിക്കുലർ പൊസിഷൻ. ഒരു പൊസിഷന് ബെസ്റ്റ് സ്യൂട്ടബിൾ ആവുന്ന വ്യക്തികളെ സെലക്ട് ചെയ്യുന്ന പ്രോസസ്സാണ് എന്തെന്ന് പറയണേ, സെലക്ഷൻ എന്ന് പറയണത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ.